എം ശിവശങ്കറിനെ സർവീസിൽ തിരിച്ചെടുക്കാനുള്ള സർക്കാർ തീരുമാനത്തിനെതിരെ പ്രതിപക്ഷം. ഒത്തുകളിയുടെ തെളിവെന്ന് രമേശ് ചെന്നിത്തല. ജനാധിപത്യ വിരുദ്ധ നടപടിയെന്ന് കെ സുരേന്ദ്രൻ. മന്ത്രി പി എ മുഹമ്മദ് റിയാസിനെതിരെ സിപിഐഎം ഇടുക്കി ജില്ലാ സമ്മേളനത്തിൽ വിമർശനം. മലബാർ മന്ത്രിയെന്ന് പരിഹാസം. ടൂറിസം റോഡ് പദ്ധതികൾ മലബാർ മേഖലയ്ക്ക് മാത്രം അനുവദിക്കുന്നുവെന്നും ഇടുക്കി ജില്ലയെ അവഗണിക്കുന്നുവെന്നും പ്രതിനിധികൾ. ലൈഫ് പദ്ധതിയിലെ ഉദ്യോഗസ്ഥ വിന്യാസത്തെ ചൊല്ലി മന്ത്രിസഭാ യോഗത്തിൽ തർക്കം. ചീഫ് സെക്രട്ടറിയുടെ നിർദ്ദേശത്തെ എതിർത്ത് തദ്ദേശ വകുപ്പ് മന്ത്രി. വകുപ്പ് സെക്രട്ടറിയുടെ അനുമതിയോടെ ഉദ്യോഗസ്ഥരെ വിന്യസിക്കണമെന്ന നിലപാട് തള്ളി. വകുപ്പുകളുടെ പ്രവർത്തനത്തെ ബാധിക്കാതെ നടപടി വേണമെന്ന് വിദ്യാഭ്യാസ കൃഷിമന്ത്രിമാർ. വാളയാർ കേസിൽ രണ്ട് പ്രതികളുടെ ജാമ്യഹർജികൾ ഹൈക്കോടതി തള്ളി. വി മധു, ഷിബു എന്നിവരുടെ ജാമ്യാപേക്ഷകളാണ് സിംഗിൾ ബെഞ്ച് തള്ളിയത്. പ്രതികൾക്ക് വിചാരണ കോടതിയെ സമീപിക്കാമെന്ന് കോടതി. വഖഫ് പ്രതിഷേധ റാലിയിലെ പ്രസംഗത്തിനുശേഷം തനിക്കെതിരെ സർക്കാരിന്റെ പ്രതികാര നടപടിയെന്ന് എം കെ മുനീർ. രണ്ട് ഗൺമാൻമാരെ നീക്കം ചെയ്തു. വഖഫ് നിയമനത്തിലെ പ്രതിഷേധത്തിൽ നിന്ന് മുസ്ലിം ലീഗ് പിന്നോട്ടില്ലെന്നും എം കെ മുനീർ. വിവാഹ തട്ടിപ്പിലൂടെ ലക്ഷങ്ങൾ തട്ടിയ സംഘം പാലക്കാട് പിടിയിൽ. കൊഴിഞ്ഞാമ്പാറ പോലീസിന്റെ പിടിയിലായത് മൂന്ന് സ്ത്രീകൾ ഉൾപ്പെടെ അഞ്ചു പേർ. സംഘം 50 വിവാഹ തട്ടിപ്പുകൾ നടത്തിയിട്ടുണ്ടെന്ന് പോലീസ്. ഒറ്റപ്പാലത്തെ വീട്ടിലും ഓഫീസിലും ഇഡി പരിശോധന നടത്തിയത് മേപ്പിടിയാൻ സിനിമയുടെ സാമ്പത്തിക കാര്യങ്ങളുമായി ബന്ധപ്പെട്ടെന്ന് നടൻ ഉണ്ണി മുകുന്ദൻ. സിനിമയുടെ സാമ്പത്തിക സ്രോതസ്സുകളെപ്പറ്റി അന്വേഷിച്ചു. രേഖകളും കണക്കുകളും കൃത്യമായി നൽകിയിട്ടുണ്ടെന്നും ഉണ്ണി മുകുന്ദൻ. വയനാട്ടിൽ കാട്ടാനയുടെ അക്രമത്തിൽ കൃഷി നഷ്ടപ്പെട്ട ആദിവാസികൾക്ക് ധനസഹായം നൽകിയില്ലെന്ന് പരാതി. സ്ഥലം സന്ദർശിക്കാൻ പോലും ഉദ്യോഗസ്ഥർ തയ്യാറായില്ലെന്ന് ആദിവാസികൾ. കാട്ടാന ഭീതിയൊഴിയാതെ പുൽപ്പള്ളി പ്രദേശത്തെ കോളനികൾ. സ്വാതന്ത്ര്യ സമരസേനാനിയും ബിജെപി നേതാവുമായ കെ അയ്യപ്പൻപിള്ള അന്തരിച്ചു. അന്ത്യം തിരുവനന്തപുരത്തെ PRS ആശുപത്രിയിൽ 107 വയസ്സിൽ. വിടവാങ്ങിയത് രാജ്യത്തെ ബാർ അസോസിയേഷനുകളിലെ ഏറ്റവും മുതിർന്ന അംഗം. ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.